354 തഗാസ്തയിൽ ജനിച്ച അഗസ്റ്റിന്റെ മാതാവായിരുന്ന വിശുദ്ധ മോനിക്ക അതീവ ദൈവഭക്തിയും പിതാവ് പട്രീഷ്യസ് ഒരു വിജാതീയനും ദുർമാർഗിയും മുൻകോപിയുമായിരുന്നു. മോനിക്കയുടെ പ്രാർത്ഥനയുടെയും ക്ഷമയുടെയും ഫലമായി മരണക്കിടക്കയിൽ വച്ച് പട്രീഷ്യസ് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയുണ്ടായി. മനിക്കേയൻ പാർശ്വണ്ഡതയിൽ അമർന്ന് അശുദ്ധ പാപങ്ങളിലും വിവാഹേതര ബന്ധത്തിലും മുഴുകി അതേയോദാത്തൂസ് എന്നു പേരുള്ള കുഞ്ഞിന് പിതാവായി തീർന്ന അഗസ്റ്റിൻ പാണ്ഡിത്യത്തിലും പ്രഭാഷണ കലയിലും അതീവ ചാതുര്യമുള്ളവനും തന്റെ കഴിവുകൾ കത്തോലിക്ക വിശ്വാസത്തിന് എതിരായി ഉപയോഗിച്ചവനുമായിരുന്നു. പാപപങ്കിലമായ ജീവിതത്തിന്റെ അർത്ഥശൂന്യതകൾക്കിടയിൽ അഗസ്റ്റിന്റെ അമ്മ മോനിക്കയുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടി എന്നോണം അഗസ്റ്റിൻ വിശുദ്ധ ഗ്രന്ഥം എടുത്തു വായിക്കാനുള്ള ഒരു സ്വരം കേൾക്കുകയും പാപങ്ങൾ വെടിഞ്ഞ് കർത്താവീശുമിശിഹായെ ധരിക്കാനുള്ള വചനഭാഗം അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും 387 അവൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും 391 വൈദികനാവുകയും 396 ഹിപ്പോയിലെ മെത്രാനാവുകയും തന്റെ ആത്മകഥ ഉൾപ്പെടെ ദൈവികജ്ഞാന പൂരിതങ്ങളായ അനേകം ഗ്രന്ഥങ്ങൾ സഭയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. പാർശ്വണ്ഡതകളെ ചെറുക്കുന്നതിലും സത്യവിശ്വാസത്തെ പ്രതിരോധിക്കുന്നതിലും തന്റെ അനന്യസാധാരണമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തിയ അദ്ദേഹം തന്റെ തുടർന്നുള്ള ജീവിതം മുഴുവൻ സുവിശേഷ പ്രഘോഷണമാക്കി മാറ്റി. ഏതൊരു പാപിക്കും ഒരു ഭാവി കാലമുണ്ടെന്നും ഏതൊരു വിശുദ്ധനും ഒരു ഭൂതകാലമുണ്ടെന്നും പറഞ്ഞ അദ്ദേഹം ഏത് കടുത്ത പാപിക്കു മുന്നിലും സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ എപ്പോഴും തുറക്കപ്പെട്ടിട്ടുണ്ടെന്ന് സ്വജീവിതം കൊണ്ട് തെളിയിക്കുകയും താൻ കണ്ടെത്താൻ വൈകിയ സത്യത്തിനായി ജീവിതാന്ത്യം വരെ വിശ്വസ്തതയോടെ നിലകൊള്ളുകയും ഒടുവിൽ 75 വയസ്സിൽ ആ സത്യം നേരിൽ ദർശിക്കാനായി തന്റെ ഭൗമിക ഓട്ടം പൂർത്തിയാക്കുകയും ചെയ്തു.